ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്ന കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനത്തുനിന്ന് ഒരു ഓഫ് റോഡ് പോകാനായിട്ടാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ. അതിനുവേണ്ടി നമ്മുടെ കൂടെ കൂട്ടുകാരും ഒക്കെ ഉണ്ട്. ഞങ്ങളിപ്പം 3 ജീപ്പിനായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ 2 ജീപ്പ് മാത്രമേ വന്നുള്ളൂ, ഒരു ജീപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രാ ഗ്രൂപ്പായ എസ്കേപ്പ് അഡ്വഞ്ചേഴ്സിൻ്റെ കൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഞങ്ങൾ ഏകദേശം 40 പേരോളം ഉണ്ട്. അതുകൊണ്ട് 3 6 ട്രിപ്പ് അങ്ങോട്ട് ഷട്ടിലടിച്ചാൽ മാത്രമേ അവിടെ എത്തുള്ളൂ. ആദ്യത്തെ ജീപ്പ് പുറപ്പെടുകയായി. ഈ കിടക്കുന്ന ജാബീർക്കാടെ ക്യാരബാനാണ്. ഇനി പുറയിൽ നമ്മുടെ 2 ജീപ്പുകളും കിടപ്പുണ്ട്. ഒരു ജീപ്പ് വരാനുണ്ട്, ആ ജീപ്പ് കാത്തു നിൽക്കുകയാണ് നമ്മളിപ്പോൾ. നമ്മളങ്ങനെ കുട്ടിക്കാനം വാഗമൺ റൂട്ടിൽ കുറേ ദൂരം ചെന്നിട്ട് മാതാമക്കുളം പോകുന്ന ഒരു വഴിയുണ്ട് ഇടത്തേക്ക്. ആ വഴി കയറിയാണ് നമ്മുടെ ഇപ്പോഴത്തെ യാത്ര. നമ്മളീ പോകുന്ന സ്ഥലം അധികം ആർക്കും തന്നെ അറിയത്തില്ല. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, കുട്ടിക്കാനത്തെ മലമണ. ഇനി നമ്മുടെ ശരിക്കുമുള്ള ഓഫ് റോഡ് ആരംഭിക്കുകയാണ്. ഇവിടുന്ന് പക്ക ഓഫ് റോഡാണ്. ഇനി ഒരു 3 കിലോമീറ്റർ നമ്മൾക്ക് ഓഫ് റോഡായിട്ട് പോകണം. ഹലോ.
ഓടിച്ചോ ഓടിച്ചോ തിരിച്ചടിച്ചോ തിരിച്ചടിക്കടാ തിരിച്ചടിക്ക് ആ അവിടെ ആയിക്കട്ടെ സാധനങ്ങൾ എങ്ങനെ ബാഗിൽ എടുക്കും ടയർ കടയുണ്ട് തോട്ടിയാലും ടയർസ് നമ്പർ നിങ്ങൾ വന്ന വഴിയാ കാണുന്നത് ആള് നമ്മളങ്ങനെ മലമണ്ടയുടെ മുകൾ വശത്തെത്തി. ഇനി താഴേക്ക് കുറച്ച് ഇറങ്ങിച്ചെല്ലാം. താഴെയാണ് നമുക്ക് ടെൻറ്റ് ക്യാമ്പൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട്. ജൂൺ ജൂലൈ കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് പച്ചപ്പൊക്കെയായി. ഇപ്പൊ മഴ മാറൂ. രക്ഷയില്ലാട്ടോ, കിഡ്ലാൻഡ് സ്പോട്ട്. നമ്മൾ ഇത്ര പ്രതീക്ഷയില്ല, എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരാത്തവർക്ക് ഭയങ്കര മിസ്സിംഗ് ആയിരിക്കും. നമ്മളിതിന് മുന്നേ നമ്മുടെ എസ്കേപ്പേഡിന്റെ കുറെ പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. വട്ടവട പോയിട്ടുണ്ട്, കാന്തല്ലൂർ പോയിട്ടുണ്ട്, പിന്നെ മലക്കപ്പാറ പോയിട്ടുണ്ട്. അപ്പൊ ഒത്തിരി ടൂർ പോയതില് എനിക്ക് തോന്നുന്നു പ്ലേസ് കൊണ്ട് ഏറ്റവും ആളുകൾ എക്സൈറ്റ് ചെയ്യിച്ച ഒരു ലൊക്കേഷനാണ് മലമണ്ട കുട്ടിക്കാനം. കാരണം ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ഓഫ് റോഡ് തന്നെ ഈ നമ്മൾ കൊടുക്കുന്ന ആ ഒരു പൈസക്ക് ഇനഫ് ആണ്. സൂപ്പർ ആയിട്ടുണ്ട്. ഓഫ് റോഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഓഫ് റോഡ് ഒന്നും പറയാനില്ല. എന്റെ ഹാങ് ഓവർ മാറി ഇപ്പൊ ഞാൻ ഒന്ന് റിക്കവർ ആയതുകൊണ്ട് ഹെവി ആയിരുന്നു. എല്ലാരും അടിപൊളിയായിട്ട് നിങ്ങൾ എവിടെ നിന്നുള്ളവരാണ്? വയനാട്. വയനാട്. മാനന്തവാടി. എങ്ങനെ ഉണ്ട് ഇങ്ങോട്ട് വന്ന സ്ഥലം? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. ഇഷ്ടപ്പെട്ടോ? നിങ്ങള് കാർ വന്നല്ലേ? ഞാൻ കാർ വന്നിട്ട് അവിടെ പിന്നെ നിർത്തി ഇന്നലെ താമസിച്ച ടെൻ്റാണിത്. ഞാനുണ്ടായിരുന്നു, എബിൽ ബ്രോ ഉണ്ടായിരുന്നു, പിന്നെ ഈ രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. അതെ അതെ, രണ്ട് കൂട്ടുകാരെ. എവിടെയാ വീട്? എവിടെയാണ്? ഏതാ പേരെങ്ങനെയാ? ബിനിൽ. ബിനിൽ. ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങൾ പഠിക്കുവോ? പ്ലസ് ടു കഴിഞ്ഞോളൂ. നാല് പേർക്ക് കിടക്കുന്ന ടെൻ്റാണ്. നാലല്ല, അഞ്ചു പേർക്ക് കിടക്കാം, ഒരു കുഴപ്പമില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടെൻ്റ്.
നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാം നേരത്തെ തന്നെ എഴുന്നേറ്റു. ഇനി ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു മോർണിംഗ് വാക്കിന് പോവുകയാണ്. നമുക്ക് ഒത്തിരിയധികം സന്തോഷം തന്ന ഈ മലമണ്ടയുടെ ഇവിടെ പറഞ്ഞ് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ ആദ്യം മൂന്ന് ജീപ്പാണ് പോകുന്നത്. ഈ മൂന്ന് ജീപ്പ് പോയിട്ട് വീണ്ടും തിരിച്ചു വരണം. വീണ്ടും ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കൊണ്ട് അവരെ കൊണ്ട് പോകാനായിട്ട് ആദ്യത്തെ മൂന്ന് ജീപ്പുകൾ പുറപ്പെടുകയാണ്. Okay, bye.
ട്രിപ്പിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ജീപ്പ് ഡ്രൈവർമാരാണ്. മൂന്ന് ജീപ്പ് ഡ്രൈവർമാരും യഥാർത്ഥത്തിൽ നല്ല പുലികൾ തന്നെയാണ്. അതുപോലെയുള്ള ട്രക്കിംഗ് ആണ് ഇങ്ങോട്ടുള്ളത്. എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.